ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലായ കേരള ടെക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്നുള്ളത് ഗൂഗിൾ മാപ്പിൽ എങ്ങനെ നമുക്ക് ലൈവായി ട്രെയിൻ സ്റ്റാറ്റസ് അറിയാമെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകും. അതിനായി നമ്മൾ ഗൂഗിൾ മാപ്പ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു വ്യൂ ആയിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനുശേഷം നമ്മൾ സെർച്ച് ഹിയർ എന്നുള്ള മുകളിലത്തെ ആ ഒരു ബാറിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് ഏത് റെയിൽവേ സ്റ്റേഷനാണ് നമുക്ക് ഇറങ്ങേണ്ടത് ആ സ്റ്റേഷൻ്റെ പേര് അവിടെ ടൈപ്പ് ചെയ്യുക. ഇപ്പം ഞാനിവിടെ ചുമ്മാ ടൈപ്പ് ചെയ്യുന്നത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ എന്നാണ്. ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ആ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ്റെ വ്യൂ നമുക്ക് ഈ മാപ്പിൽ കാണാൻ സാധിക്കും. അതിനുശേഷം താഴെയായിട്ട് ഡയറക്ഷൻ, സ്റ്റാർട്ട്, കോൾ, ഷെയർ എന്നീ ബട്ടണുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതിൽ നിന്നും ഡയറക്ഷൻ എന്ന ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ആ ബൈക്കിൻ്റെ തൊട്ടിപ്പുറത്ത് ട്രെയിനിൻ്റെ സിമ്പിളാണ്. പക്ഷെ നമുക്ക് ലൈവായുള്ള ട്രെയിനൊന്നും കാണാൻ സാധിക്കുന്നില്ല. കാരണം നമ്മൾ ഏത് സ്റ്റേഷനിൽ നിന്നാണോ പുറപ്പെടുന്നത് ആ സ്റ്റേഷൻ അവിടെ ടൈപ്പ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ്. ഇപ്പോൾ ഞാനിവിടെ യുവർ ലൊക്കേഷൻ എന്നുള്ളത് ഞാൻ ചുമ്മാ അവിടെ കോട്ടയം റെയിൽവേ സ്റ്റേഷൻ എന്ന് ടൈപ്പ് ചെയ്യാൻ പോവുകയാണ്. കോട്ടയം വഴി കോഴിക്കോടേക്ക് പോകാനിരിക്കുന്ന 2 ലൈവായിട്ടുള്ള ട്രെയിനിൻ്റെ സ്റ്റാറ്റസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ഞാൻ അതിലൊന്നിൽ ക്ലിക്ക് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ആ ട്രെയിനെ കുറിച്ചുള്ള വിവരങ്ങൾ സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഏതാണ്ട് 11:41 ആകുമ്പോഴത്തേനും ട്രെയിൻ കോട്ടയത്തെത്തും. 16 മിനിറ്റ് ഡിലേ ആണ്. ഇത് മാറിക്കൊണ്ടേയിരിക്കും. കാരണം ലൈവ് സ്റ്റാറ്റസ് ആയതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങൾ പോലും ഇതിൽ മാറ്റം വരുത്തും. കോഴിക്കോട് ഏതാണ്ട് 4:44 ഓടെ എത്തിച്ചേരും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തന്നെ കരുതുന്നു. അപ്പോൾ ഈ ഒരു പുതിയ ഗൂഗിളിൻ്റെ ആപ്പ് കൊണ്ടുവന്നിരിക്കുന്ന പുതിയ ഈ ഒരു സംവിധാനം എല്ലാവർക്കും വളരെ ഉപകാരപ്രദമാണ്. ട്രെയിനിലൊക്കെ സ്ഥിരമായി ജോലിക്ക് പോകുന്നവർക്കും മറ്റുമൊക്കെ യാത്ര ചെയ്യുന്നവർക്കുമൊക്കെ ഇത് വളരെ ഉപകാരപ്രദമാണ്. ഇപ്പോൾ പല പുതിയ ആപ്പുകളുണ്ടെന്ന് പറഞ്ഞാൽ കൂടി പലയിടത്തും ഫേക്കായുള്ള ഇൻഫർമേഷനാണ്. ചിലപ്പോൾ നമുക്ക് പലയിടത്തും അബദ്ധം പറ്റാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് സ്റ്റേഷനിലോട്ട് വിളിച്ചു വെക്കേണ്ടതായിട്ട് അവസ്ഥ വരും. അപ്പോൾ ഇതാകുമ്പോഴത്തേന് നമുക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കാം. കാരണം ഗൂഗിളിൻ്റെ സ്വന്തം ആപ്ലിക്കേഷനാണിത്. പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാം. ചില മൊബൈലുകൾ ഇത് പ്രീ ഇൻസ്റ്റാളായി കിട്ടും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ബട്ടൺ പ്രസ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ ടെക്നോളജി വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയ്ക്കും ബൈ.